പോരു പോരു യാത്ര വിളിക്കുന്നു, മലയരികിൽ കുയിൽ പാടുന്നു. കാറിൽ കയറിപ്പായുമ്പോൾ ദുഃഖമകന്നു പോകും, പലോലം ബീച്ചിൽ മനസ്ലയിച്ചു പോകും. നഗരമതിലുകൾ വിട്ട് മനസ്സ് സ്വതന്ത്രമാക്കി പുതിയ വഴിയെ പോയി പടിഞ്ഞാറൻ തീരം തേടി. ജനലിൽ തട്ടിയ കാറ്റ് കഥകളോതി പോകുന്ന വഴിയാണ് സ്വർഗം. സ്റ്റിയറിംഗ് തിരിയുന്നു. സന്ധ്യാനേരത്തെ നിറങ്ങൾ ആകാശത്ത് വീണു. പടിഞ്ഞാർ സൂര്യൻ ശാന്തമായി അലിഞ്ഞു. സ്വർണവർണം തേച്ച് റോദിൽ വിതറി, തണുത്ത കാറ്റിൽ തിളങ്ങി സൗകര്യമായി നിന്നു. നിബിഡമായ കാടും പച്ചപ്പുള്ള തിരശീലകളും, പ്രകൃതിയേക്കാൾ വലിയ ഗുരു വേറെ ആരുമില്ല. എവിടെ നോക്കിയാലും പുതിയ കാഴ്ച, പുതിയ പാചം. ഈ വിശാല ലോകത്തിൽ നമ്മളൊരു ചെറുതുള്ളി. മലമുകളിലെത്തിയാൽ ലോകം ചെറുതായി തോന്നും. താഴ്വരകളിൽ നിറയെ നിശബ്ദത കൂടുകൂട്ടി. വളവുകൾക്കപ്പുറം മഞ്ഞ് മലകളിലരിച്ചിറങ്ങി. ആ പർവ്വത താഴ്വരകളിൽ മനസ്സ് വിശ്രമിക്കുമല്ലോ. അകത്തിരുട്ട് നിറഞ്ഞു തുരങ്കത്തിൻ വഴിയിൽ. വെളിച്ചം കാണാനായി മനസ്സ് സ്വാഗതം ചെയ്തു. ആ ഗുഹകൾ പോലുള്ള വഴി കടന്നു മുന്നോട്ട് വന്നാൽ ഗോവയുടെ സൗന്ദര്യത്തിലേക്ക് നോട്ടമുറപ്പിക്കും. അറബിക്കടൽ സ്വാഗതം പറഞ്ഞു. പടിഞ്ഞാറൻ മലനിരകൾ കടന്ന് ഗോവ തീരം കണ്ടു. മഞ്ഞ നിറമുള്ള വീടുകൾ, നീലക്കടലിന്റെ വഴി. ലക്ഷ്യത്തിലെത്തി, ഇനി തുടങ്ങും തീരത്തെ രീതി. ഇടുങ്ങിയ വഴികളിൽ തീരത്തേക്ക് പോകുമ്പോൾ പുതിയ ചന്തയിലെ തിരക്കിൽ മുങ്ങിയും പൊങ്ങിയും. കരകൗശല കടകളിൽ ഷോപ്പിംഗ് ചെയ്യുന്ന തിരക്ക്. ഓരോ തെരുവിലും എങ്ങും നിറപ്പകിട്ടുള്ള ആരവം. അവിടെയുണ്ടല്ലോ ഈ അകലോലം തീരം. അതാണ് യാത്രയുടെ സാരം, അതാണ് യാത്രയുടെ ലക്ഷ്യം. വില്ലിന്റെ ആകൃതി മണലിൽ തീർത്തൊരു രൂപം. അവിടെ എത്തിയാൽ മതി, ശാന്തത ലഭിക്കുമമ്മ. വഞ്ചികൾ നീങ്ങുന്നിടം, വെള്ളമെത്ര ശാന്തം. തെങ്ങോലയുടെ തണലിൽ നമ്മുടെ നിത്യസ്ഥലം. കാൽ തൂക്കിയിട്ട് തിരയുടെ നടത്തം നോക്കി. ഈ നിമിഷത്തിൽ ജീവിക്കൂ, നാളെയെ മറന്നുകൊണ്ട്. കണ്ണു നിറയെ സൗന്ദര്യം. പ്രകൃതിയേക്കാൾ വലിയ ഗുരു വേറെ ആരുമില്ല. ഈ മധുര സ്മരണകളോടെ വീട്ടിലേക്ക് മടങ്ങിപ്പോകാം. വീണ്ടും ഒരു യാത്രക്കായി കാത്തിരുന്നിടാം.